ഇന്ത്യയിലെ ഏറ്റവും സാക്ഷരതയുള്ള ജില്ല സെർചിപ്പ്. സെർചിപ്പാണ് ഇന്ത്യയിലെ ഏറ്റവും സാക്ഷരതയുള്ള ജില്ല. മിസോറാമിൻ്റെ തലസ്ഥാനം ഐസ്വാൾ. ഐസ്വാളാണ് മിസോറാമിൻ്റെ തലസ്ഥാനം. മിസോറാമിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദേശീയോദ്യാനം ബ്ലൂ മൗണ്ടെയ്ൻസ് നാഷണൽ പാർക്ക്. ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി മയ്യഴിപ്പുഴ. മയ്യഴിപ്പുഴയാണ് ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷകനദി മുല്ലയാർ. മുല്ലയാറാണ് പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷകനദി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദി പെരിയാർ. പെരിയാറാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദി. മിസോറാമിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന വെള്ളച്ചാട്ടം വാൻടാങ് വെള്ളച്ചാട്ടം. മിസോറാമിലെ ഏറ്റവും വലിയ തടാകം പാലക് തടാകം. പാലക് തടാകമാണ് മിസോറാമിലെ ഏറ്റവും വലിയ തടാകം. കക്കി ഡാം, കക്കാട് ഡാം എന്നിവ ഏത് നദിയിലാണ്? പമ്പ. പമ്പ നദിയിലാണ് കക്കി ഡാമും കക്കാട് ഡാമും സ്ഥിതി ചെയ്യുന്നത്. മുക്കാലി തടയണ ഏത് നദിയിലാണ്? ഭവാനി. ഭവാനി നദിയിലാണ് മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്നത്. തൂവാനം വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? പാമ്പാർ. പാമ്പാറിലാണ് തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കബനി നദി ഒഴുകുന്ന ജില്ല വയനാട്. വയനാടാണ് കബനി നദി ഒഴുകുന്ന ജില്ല, കേരളത്തിലെ ജില്ല. കർണാടകത്തിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദി വളപട്ടണം നദി. കർണാടകത്തിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്നത് വളപട്ടണം നദി. പാലരുവി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? കല്ലടയാർ. കല്ലടയാറിലാണ് പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. കാസർഗോഡാണ് ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല. ഏറ്റവും അധികം ജില്ലകളിലൂടെ ഒഴുകുന്ന നദി മൂവാറ്റുപുഴയാർ. മൂവാറ്റുപുഴയാറാണ് ഏറ്റവും അധികം ജില്ലകളിലൂടെ ഒഴുകുന്ന നദി. വില്യം ലോഗൻ്റെ മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി കോരപ്പുഴ. കോരപ്പുഴയാണ് വില്യം ലോഗൻ്റെ മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി. തലപ്പാടിപ്പുഴ എന്നറിയപ്പെടുന്നത് മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴയാണ് തലപ്പാടിപ്പുഴ എന്നറിയപ്പെടുന്നത്. പമ്പ നദിയുടെ ഉത്ഭവസ്ഥാനം പുളിച്ചി മല. പുളിച്ചിമലയാണ് പമ്പ നദിയുടെ ഉത്ഭവസ്ഥാനം. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായരാണ് നിളയുടെ കവി എന്നറിയപ്പെടുന്നത്. ഇരവികുളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ. പാമ്പാറാണ് ഇരവികുളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ചീങ്കണ്ണിപ്പുഴ. ചീങ്കണ്ണിപ്പുഴയാണ് ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി. കേരളത്തിൽ സ്വർണ നിക്ഷേപം കണ്ടെത്തിയ നദി ചാലിയാർ. ചാലിയാറാണ് കേരളത്തിൽ സ്വർണ നിക്ഷേപം കണ്ടെത്തിയ നദി. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കൂടിയ നദി ചാലിയാർ.